സീസൺ 2. പ്രണയം മനസ്സിലുണ്ടെങ്കിൽ ചുറ്റുമുള്ളതൊന്നും തന്നെ കാണാൻ പറ്റത്തില്ല. തട്ടത്തിൻ മറയത്ത് നിവിൻ പോളി പറഞ്ഞത് 100% ശരിയാണ്. ഈ പ്രണയം പോലെ തന്നെയാണ് കോമഡിയും. കോമഡി മനസ്സിലുണ്ടെങ്കിൽ നമ്മുടെ ബാക്കിയുള്ള വിഷമങ്ങളും പ്രശ്നങ്ങളും ഒന്നും തന്നെ നമ്മൾ അറിയത്തുമില്ല. ലോകം മുഴുവൻ പ്രണയത്തെ ആഘോഷിക്കുന്ന ഈ ഒരു വാലന്റൈൻസ് ഡേയിൽ ഒരു സ്പെഷ്യൽ എപ്പിസോഡുമായിട്ട് ഞങ്ങൾ ഇത് ആരംഭിക്കാൻ പോവുകയാണ്. വെൽക്കം ടു കോമഡി സ്റ്റാർസ് സീസൺ 2. നമുക്ക് ഏറെ ഇഷ്ടമുള്ള സെലിബ്രിറ്റി ഗസ്റ്റിന് സ്വാഗതം, ബിജുക്കുട്ടൻ. ലാൽ, ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. സ്നേഹിക്കുന്നവർക്ക് ഒരു ദിവസം, പ്രേമിക്കുന്നവർക്കൊരു ദിവസം. സ്നേഹത്തിലെ വിശുദ്ധി, സ്നേഹത്തിലെ ത്യാഗം, ഇതെല്ലാമാണ് വാലന്റൈൻസ് ഡേ. ഇവിടെ ഏതായാലും ഇന്ന് ഈ വാലന്റൈൻസ് ഡേ നമുക്ക് എല്ലാവർക്കും അഭിമാനമായിട്ടുള്ള ഒരു കായിക താരം, എക്സാക്ട്ലി ആ ഗെയിം കൂടെ പറയാം, ക്രിക്കറ്റ്. ആ താരം പ്രേമിച്ചാണ് വിവാഹം കഴിച്ചത്. കേരള ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റനും പത്നിയുമാണ് ഇന്നിവിടെ എത്തുന്നത്. ഇനി സസ്പെൻസ് ഒന്നും വേണ്ട. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, പ്ലീസ് വെൽക്കം സച്ചിൻ ബേബി ആൻഡ് അന്ന സച്ചിൻ. എന്തൊക്കെയാണ് സച്ചിൻ, നമ്മുടെ കോമഡി സ്റ്റാർസിനെ കുറിച്ച് പറയാം, വാലന്റൈൻസ് ഡേയെ കുറിച്ച് പറയാം, ക്രിക്കറ്റ് ജീവിതത്തെ കുറിച്ച് പറയാം, ഹൃദയശ്വരിയെ കുറിച്ച് പറയാം, എല്ലാം സച്ചിന് വിട്ടുതരാണ്. ഇന്നലെ വളരെ സന്തോഷം ഇങ്ങനെ ഒരു വലിയൊരു സ്റ്റേജിൽ വരാൻ സാധിച്ചത്. പ്രത്യേകിച്ച് ജഗദീഷേൻ്റെ പാട്ട് ഭയങ്കര ഫേമസ് ആണ്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ പറഞ്ഞ ജഗദീഷേൻ്റെ അടുത്ത് പാട്ട് നന്നാ എല്ലാം നല്ല പാട്ട് നല്ലതാണ് എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പറയുകയാണ്. താങ്ക് യു ജയശേടാ. ഈ സച്ചിൻ ബേബി എന്നൊരു പേര് ഞാൻ വായിച്ചറിഞ്ഞത് ഇങ്ങനെയാണ്. 1988 സച്ചിൻ ടെണ്ടുൽക്കർ 15 years ഉണ്ടായിരുന്നുള്ളൂ അന്ന് സച്ചിൻ ടെണ്ടുൽക്കർക്ക്. അപ്പോൾ അന്ന് അദ്ദേഹം അടിച്ചൊരു സെഞ്ചുറി ടി വിയിൽ ഇരുന്ന് കണ്ട് കളിഭ്രാന്തനായിട്ടുള്ള സച്ചിൻ ബേബിയുടെ അച്ഛൻ ഇട്ട് തന്ന പേരാണ് സച്ചിൻ ബേബി എന്ന്. അത് സത്യമാണോ, അങ്ങനെയാണ് എഴുതി ഞാൻ കണ്ടത്? ഫാക്ട് ആക്ച്വലി അതെ. ശരിക്കും എൻ്റെ ഫാമിലി ഭയങ്കര ക്രിക്കറ്റ് ഫോളോ ചെയ്യുന്ന ഇതാണ്. അമ്മയ്ക്കാണ് കൂടുതൽ ഇഷ്ടം ക്രിക്കറ്റ്. അപ്പം അങ്ങനെ ആ അന്ന് ആ 15 സച്ചിൻ ടെണ്ടുൽക്കറെ കണ്ടിട്ട് തന്നെയാണ് എൻ്റെ ആ ഒരു പേരിട്ടത് സച്ചിൻ എന്നുള്ളത്. പിന്നെ അന്നാ പറയൂ. കോമഡി സ്റ്റാർസിനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു മോനുണ്ട് സ്റ്റീവ്. അവൻ ഫുഡ് കഴിക്കുന്ന ടൈമിലാണ് ഈ ഷോ. ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ കണ്ടോളൂ, ഇവൻ എന്തെങ്കിലും ഒരു പ്രോഗ്രാം കാണണം. ഈ ഒരു ടൈമിലാണ് അവൻ ഫുഡ് കഴിക്കുന്നത്. അതുകൊണ്ട് ഞാൻ സ്ഥിരമായിട്ട് കാണാറുണ്ട്. അതുകൊണ്ട് തിങ്കൾ തൊട്ട് വെള്ളി വരെ കറക്റ്റ് ആയിട്ട് കഴിക്കുന്നുണ്ട്. അപ്പൊ ശനിയാഴ്ചയും ഞായറാഴ്ചയും കുട്ടികള് ഭക്ഷണം കഴിക്കാതാകുമ്പോ മുമ്പൊക്കെ കോക്കാച്ചി വരും, പിശാച്ചി വരും എന്നൊക്കെ പറഞ്ഞ പോലെ ജഗദീഷ് വരും പറഞ്ഞ് പേടിപ്പിച്ചിട്ടാണ്. എന്നാലും സച്ചിൻ ഒരുപാട് ഫോളോവേഴ്സ് ഒക്കെ സച്ചിന് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ഉണ്ട്. പിന്നെ കേരള ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ ആണ്, ചുള്ളനാണ്, കാണാൻ നല്ല ലുക്കൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സച്ചിൻ ഞാൻ ചോദിക്കട്ടെ, ഒരുപാട് ഗേൾസ് ഒക്കെ വന്നിട്ടുണ്ടാകും എന്തെങ്കിലുമൊക്കെ രീതിയിലൊക്കെ വാട്സ്ആപ്പ് മെസ്സേജസ്, പക്ഷെ അതിൽ നിന്നും അന്നേ എങ്ങനെ കൃത്യമായിട്ട് പിക്ക് ചെയ്തു? അന്നെ എനിക്ക് നേരത്തെ തന്നെ അറിയായിരുന്നു. അപ്പം കുറേ മ്യൂച്വൽ ഫ്രണ്ട്സ് ഉണ്ട് നമ്മൾ ഇടയിൽ, അപ്പോൾ അവരെ വഴി അറിയായിരുന്നു. ബട്ട് ഞങ്ങൾ ആ ഒരു ശരിക്കും പറഞ്ഞാൽ ഫോൺ, വാട്സപ്പ് അങ്ങനത്തെ വലിയ ചാറ്റിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും ഞാൻ വിശ്വസിക്കുന്നത് കല്യാണം കഴിഞ്ഞിട്ടുള്ള ആ ഒരു സ്നേഹമാണ് ശരിക്കും ഒരു വലിയൊരു സ്നേഹം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതും കൂടാതെ ഞങ്ങൾക്കിപ്പോൾ ഒരു വാവയുണ്ട്, സ്റ്റീവ് സച്ചിൻ എന്നാണ് പേര്. അപ്പം അതൊക്കെ കഴിയുമ്പോഴാണ് ശരിക്കും ആ ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അല്ല ജയദീഷയുടെ ഒരു കാര്യം കൂടി, ഇന്ന് വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് ഇതുവരെ സച്ചിൻ ഗിഫ്റ്റ് ചെയ്തതിൽ അന്നയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സമ്മാനം എന്തായിരിക്കും? അങ്ങനെ ചോദിച്ചാൽ കുഞ്ഞുവാവ തന്നെയായിരിക്കും അല്ലേ? അങ്ങനെ ഗിഫ്റ്റ് തരാൻ പ്രത്യേകിച്ച് ഒരു ഡേ നോക്കാറൊന്നും ഇല്ല. സച്ചിൻ എപ്പോഴും വരുമ്പോ എന്തെങ്കിലും ഒക്കെ വാങ്ങിച്ചിട്ട് വരാറുണ്ട്. അതുകൊണ്ട് ഇന്ന ഡേയിൽ ഇന്ന ഗിഫ്റ്റ് എന്നൊന്നും പറയാൻ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. എന്നാ പറയുന്നത്, സച്ചിനെ സംബന്ധിച്ചിടത്തോളം വാലന്റൈൻസ് ഡേ ഒന്നും ഇല്ല, എന്നും വാലന്റൈൻസ് ഡേ ആണ്, അതാണ് വേണ്ടത്. സച്ചിൻ്റെ വക ഒരു ചെറിയ എന്റർടൈൻമെന്റ്, സച്ചിൻ ഒരു ചെറിയ പാട്ടുകാരനാണെന്ന് നമുക്കറിയാം. അപ്പൊ സച്ചിൻ പാടുന്നു, അന്നയും മീരയും റിമിയും കൂടെ ചെറിയ ഡാൻസ്, മിനിമം മൂവ്മെന്റ്സ്. ഓക്കെ, റെഡി? പെർഫെക്റ്റ്.
എന്നിലേയല്ലിനായി പടച്ച പെന്നെ, മുക്കത്തെ മണ്ണിലായി പീരുന്ന പെന്നെ, എന്നിലെ റൂഹിലെ പകുതിയല്ലേ, എന്നിലെ നൂറായി നീ പീരുന്നതല്ലേ, എന്നിലെ വിളിച്ചവും നീയേ, മുത്താ നീ മിന്നണമാലയല്ലേ, എന്നിലെ ഇഷ്കിൻ്റെ ഊരേ ആരും കാണാവോളിയും നീയേ, എൻ്റെ കിതാബിലെ പെന്നെ, എൻ്റെ കിതാബിലെ പെന്നെ. എന്തായാലും സച്ചിന് ഒരുപാട് സന്തോഷം തന്നെ. നിങ്ങളെ വെൽക്കം ചെയ്തുകൊണ്ട് ഈ വാലന്റൈൻസ് ഡേക്ക് പറ്റിയ ഒരു പാട്ടാണ് ഞാനും റിമിയും പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിലൊന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ. கொள்ளை நில உடல் நனைகின்றது, இங்கு சொல்லாத இடம் கூட குளிர்கின்றது, மனம் சூடான இடம் தேடி அலைகின்றது. புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நில உடல் நனைகின்றது, இங்கு சொல்லாத இடம் கூட குளிர்கின்றது, மனம் சூடான இடம் தேடி அலைகின்றது. நதி கரை நானே, சிறு பறவை நீயானால் உன் வானம் நானே. புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலாவுடல் நனைகின்றது. ഓഡിയൻസ് ഇവിടെ എത്തിയിട്ടുള്ളത് തിരുവനന്തപുരം ഇറയൻകോട് ചാണിച്ചൽ കടവ് പ്രദേശത്തെ കുടുംബങ്ങളാണ്. സ്വാഗതം. നിലം ഉറപ്പിക്കാൻ വന്നായിരിക്കും, നിലം ഉറപ്പിക്കാനായിട്ട് ഇവിടെ ഗ്രൗണ്ട് ഒക്കെ സെറ്റ് ചെയ്യാം. ഗ്രൗണ്ട് സെറ്റ്. ഓക്കെ, എറിയോ? ഞാൻ വരണം. എറിയോ? ബോൾ ബോളില്ലേ? ബോളില്ല. അല്ല പിന്നെ ദേഷ്യം വരില്ലേ? കാര്യമുണ്ട് സാർ, ഞാൻ ഇവിടെ വന്നേല്. ഈ പുള്ളിയുടെ പേരെന്താണെന്ന് സാറിന് അറിയാമോ? സച്ചിൻ ബേബി എന്നാണ്. എന്റെ പേരെന്താണെന്ന് സാറിന് അറിയാമോ? എന്റെ പേര് സച്ചിൻ കുട്ടൻ. അയ്യേ അയ്യേ സാറേ, അതായത് ഞാൻ പിന്നീട് കാര്യങ്ങളൊക്കെ അറിഞ്ഞത്, കാര്യങ്ങളെ സീരിയസ്നെ അറിഞ്ഞത് പിന്നെയാണ്. സച്ചിൻ ലോഡ്സിൽ സെഞ്ചുറി അടിച്ചു, അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് ഇദ്ദേഹം ജനിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു ക്രിക്കറ്റ് ആരാധകനായിരുന്നു, അതുകൊണ്ട് ഇദ്ദേഹത്തിന് സച്ചിൻ ബേബി എന്ന് പേരിട്ടു. അതിനേക്കാളും കടുത്ത ആരാധകനായിരുന്നു എൻ്റെ അച്ഛൻ. അപ്പോൾ പുള്ളി എനിക്ക് പേരിട്ടു സച്ചിൻ കുട്ടൻ. അയ്യേ സച്ചിൻ കുട്ടനാ? എന്താ വൃത്തിയായിട്ട് വരട്ടാ അലമ്പ്. എന്ത് പേരെന്താ കുഴപ്പം? സച്ചിൻ കുട്ടൻ എന്നൊക്കെ ആരെങ്കിലും പേരു. നിങ്ങളുടെ പേരെന്താ? ബിജു കുട്ടൻ. ആ നിങ്ങൾക്ക് ഒരു കൂടെ പേരാക്കി തോന്നില്ല? അല്ല, ഇത് ആർട്സ്, അത് സ്പോർട്സ്. സുഹൃത്തുക്കളെ ആർട്സിലാണെങ്കിലും കേട്ടോ, നിങ്ങളിപ്പോ എന്തെങ്കിലും ചെയ്ത് ഇവിടെ തെറ്റിപ്പോയാൽ വീണ്ടും നിങ്ങൾക്ക് റീടേക്ക് എടുക്കാം. ക്രിക്കറ്റിൽ റീടേക്ക് ഇല്ല, എറി കൊണ്ടാ പോക്കാണ് അല്ലേ, പിന്നെ റീപ്ലേ ഉള്ളു അല്ലേ, കറക്റ്റ് അല്ലേ ഞാൻ പറഞ്ഞത്? പക്ഷെ നമ്മൾ തമ്മിലുള്ള വൈരാഗ്യം അവിടെ തീരുന്നില്ല. അപ്പോ സാറേ കളിച്ച് കളിച്ച് വളർന്ന് വളർന്ന് വന്നു. ഇദ്ദേഹം ഇടുക്കിയിൽ കളിക്കുന്നു, ഞാൻ വെഞ്ഞാറമൂട് കളിക്കുന്നു. ഞാൻ യൂണിവേഴ്സിറ്റി ടീമിന് വേണ്ടി കളിക്കുന്നു, ഇദ്ദേഹം മറ്റൊരു യൂണിവേഴ്സിറ്റി ടീമിന് വേണ്ടി കളിക്കുന്നു. കേരള ടീമിലേക്ക് വന്നപ്പോൾ ലിസ്റ്റിൽ ഞാൻ പോയി സെലക്ഷനിൽ എൻ്റെ പേരുണ്ടോ നോക്കിയപ്പം സച്ചിൻ ബേബി. ട്രയലിൽ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ബാറ്റ് ചെയ്തതും ബോൾ ചെയ്തതും നല്ലൊരു ഓൾറൗണ്ടർ ഞാനെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ എങ്ങനെ ഈ ബേബി കയറി വന്നു എന്നാണ്, പിന്നെ കുട്ടൻ മാറി എങ്ങനെ ബേബിയായി, ബേബി എങ്ങനെ കുട്ടനായി എന്നൊക്കെയുള്ള ചിന്തയായി സാറേ. അതുകൊണ്ട് ഇന്ന് തെളിയിക്കണം സാറേ, ഞാനാണോ ഇദ്ദേഹമാണോ നല്ല കളിക്കാരനെന്ന് നിങ്ങളൊന്ന് തെളിയിച്ചു തരണം. ഓക്കെ, തെളിയിച്ചു തരാം. അപ്പോൾ അത് മാത്രമല്ല, എനിക്ക് ഇയാളോട് ചെറിയൊരു അസൂയയുണ്ട്. എന്താണ്? ഇപ്പോൾ ഇദ്ദേഹം RCBയിലും റോയൽ ചലഞ്ചേഴ്സിലൊക്കെ കളിക്കുന്നു, ആ ഇദ്ദേഹം കോടികൾ ഉണ്ടാക്കുന്നു. ഓക്കെ, ഇന്നും ഞാൻ കളിക്കുന്ന ക്ലബ്ബ് അറിയാമോ സാറേ? UCB.
ഉദയ ആഴ്സാൻ സ്പോർട്സ് ക്ലബ് ചിറയൻകീഴ്. എനിക്ക് ഇന്നും നാരങ്ങ വെള്ളവും മഞ്ഞത്തേക്കും. ഇദ്ദേഹം കോടികൾ നയിക്കുന്നു. അത് പോരാഞ്ഞിട്ട് ഇദ്ദേഹം ഒരു പെണ്ണിനെ പ്രേമിച്ച് കല്യാണം കഴിച്ചു. ഞാനും ഒരു പെണ്ണിനെ പ്രേമിച്ചു. ഞാൻ കളിക്കാൻ പോകുന്ന ഗ്രൗണ്ടിൻ്റെ അപ്പുറത്തുള്ള ഒരു പെൺകുട്ടിയാണ് ഡിഗ്രിക്ക് പഠിക്കുന്നത്. ഞാൻ അവൾക്കൊരു പ്രേമലേഖനം എഴുതി സാറേ. ഇതാ, ഇതാണ് ആ പ്രേമലേഖനം. ഈ പ്രേമലേഖനം കൊടുത്തതിൻ്റെ പിറ്റേന്ന് അവളെയും കാണാനില്ല, ആ വീട്ടുകാരെയും കാണാനില്ല. ഇനി അവൾ എന്നെ കളഞ്ഞിട്ട് പോയതാണോ, വീട്ടുകാർ സ്ഥലം മാറിപ്പോയതാണോ എന്നറിയില്ല. ഇതൊന്ന് വായിച്ച് ഈ പ്രേമലേഖനത്തിൽ എന്തെങ്കിലും, ഞാൻ ക്രിക്കറ്റിനെ അഗാധമായി സ്നേഹിക്കുന്ന ഒരാളായതുകൊണ്ട് അത് അത് ലയിപ്പിച്ചാണ്, ക്രിക്കറ്റ് എല്ലാം ചാലിച്ചാണ് അതിൽ എഴുതിയിരിക്കുന്നത്. സാർ ഈ പ്രേമലേഖനം വായിക്കാം. അതിനു മുമ്പ് ചോദിച്ചോട്ടെ, നിങ്ങളാണ് മികച്ച ക്രിക്കറ്റർ എന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾക്കെന്നെ അറിയില്ല, പക്ഷേ സാറിന്റെ മകൻ ജീൻ പോലും ഞാനുമായിട്ട് കളിച്ചു സാറേ. ഉഗ്രം പ്ലെയർ ആണ്. ക്രിക്കറ്റിനെ കുറിച്ച് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചാൽ മറുപടി പറയാമെങ്കിൽ നോക്കാം. ശരി, എന്താണ് ഗൂഗ്ലി? ഗൂഗ്ലിയോ? അത് മൗഗുളിയുടെ കയ്യിലിരിക്കുന്ന സാധനമല്ലേ. എന്താണ് യോർക്കർ? എന്താണ് കവർ ഡ്രൈവ്? കവർ ഡ്രൈവ് ഒക്കെ ഞാൻ അടിച്ചു കാണിച്ചു തന്നാ പോരെ സാറേ. യോർക്കർ ഞാൻ എറിഞ്ഞു കാണിച്ചു തന്നാ പോരെ. അപ്പൊ എന്താണെന്ന് പറയോ? അത് മലയാള ഭാഷയിൽ അത് പറയാൻ പറ്റില്ല. സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഗൂഗിളിൽ നിന്ന് വെച്ചാൽ നമ്മൾ അവിടെ തിരിഞ്ഞ് ഇങ്ങോട്ട് വരും എന്ന് വിചാരിക്കും, പക്ഷെ ഇവിടെ തിരിഞ്ഞ് ഇങ്ങോട്ട് പോകും. അങ്ങോട്ട് വിളിച്ചാൽ ഇങ്ങോട്ട് പോകുന്ന ഒരു പന്ത്, അതാണ് ഗൂഗിൾ. അപ്പോ റോങ്, റോങ്. അത് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പറ്റിയത്. അതാണ് നിങ്ങൾ അങ്ങോട്ട് തിരിയണമെന്ന് കരുതി അത് വേറെ ഏതോ വഴിക്ക് തിരിച്ചു പോയി. പക്ഷേ അത്യാവശ്യം ക്രിക്കറ്റിനെ കുറിച്ച് അറിയാം തീർച്ചയായിട്ടും. ഞാൻ വിചാരിച്ച പോലെയല്ല. അല്ലല്ല, കത്തെന്താണെന്ന് വെച്ചു. കത്തെന്താണ്? ഇനി കത്തെന്താണെന്നോ വായിക്കും. ഡൗട്ട് എന്താണെന്നറിയോ സാർ? ഇപ്പൊ സച്ചിൻ ബേബി ചേട്ടന്റെ ഒരു ശരീരപ്രകൃതി, ഒരു ഫിസിക് ഒക്കെ കണ്ടാൽ നമുക്കറിയാം ഹീസ് ഭയങ്കര നല്ല പ്ലെയർ ആണ്. പക്ഷെ ഈ സച്ചിൻ കുട്ടൻചേട്ടന്റെ ഒരു വയറ് ചാടിയ ഒരു ഫീൽ ഒക്കെ കണ്ടിട്ടേ ഇത്രയും ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. ഇപ്പൊ നമ്മൾ അനിൽ കുംബ്ലെ നല്ല ഫിറ്റ്നസ് ആയിട്ടുള്ള ഒരാളാണ്, പക്ഷെ ഇൻസാമുൽ ഹക്ക് ഇങ്ങനെയാണ്. പക്ഷെ അദ്ദേഹം അടിക്കുന്ന അടി കണ്ടിട്ടുണ്ടോ? ലുക്കിലല്ല, വർക്കിലാണ് കാര്യം. അല്ല, ഇതിപ്പോ നിങ്ങൾ കാമുകിക്ക് എഴുതിയാണ്, തനിക്ക് എഴുതിയതല്ല. എന്റെ കാമുകി ആവാൻ മിനിമം കുറച്ച് യോഗ്യത ഒക്കെ വേണം സാറേ. സ്നേഹം നിറഞ്ഞ നാൻസി ബോൾ എറിയുന്നതിന്, അറിയുന്നതിന് നാൻസി ബോളോ മോൾ? ഞാൻ ബോൾ എന്ന് വിളിക്കും. ഓക്കേ, നാൻസി മോൾ അറിയുന്നതിന്, നമ്മുടെ വൺ ഡേ മാച്ചും ടെസ്റ്റും 2020 എല്ലാം നിന്റെ വീട്ടുകാർ അറിഞ്ഞെന്ന് എനിക്ക് മനസ്സിലായി. അറിഞ്ഞോ? യഥാർത്ഥത്തിൽ വീട്ടുകാർ അറിഞ്ഞോ? വീട്ടുകാർ അറിഞ്ഞു. വൺ ഡേ ഒക്കെ നടന്നോ? വൺ ഡേ ഒക്കെ ചെറുതായിട്ട് നടന്നു സാർ, ടെസ്റ്റ് ആയിരുന്നു കൂടുതൽ. അതിന്റെ പ്രത്യാഘാതം ഓർത്തപ്പോൾ പ്രേമം എന്ന മാച്ചിൽ നിന്ന് റിട്ടയർ ചെയ്താലോ എന്ന ആലോചനയിലാണ് ഞാൻ. കഴിഞ്ഞൊരു ദിവസം നിന്റെ ചേട്ടന്റെ കൺമുന്നിൽ പെടാതെ വൈഡായി ഞാൻ എസ്കേപ്പ് ആയതുകൊണ്ട് എന്റെ മിഡിൽ സ്റ്റംപ് തെറിച്ചില്ല. നിന്റെ വീട്ടുകാരുടെ കയ്യിൽ കിട്ടിയാൽ അവരെല്ലാം കൂടി എന്നെ ഹെലികോപ്റ്റർ സിക്സർ പോലെ പറത്തും എന്ന് എനിക്കറിയാം. നിന്റെ ഇളയ അമ്മാവൻ എന്നെ കാണുമ്പോഴൊക്കെ അങ്ങേർക്ക് വായിൽ തോന്നിയ കമന്ററികൾ പറയാറുണ്ട്. നിനക്ക് ഓർമ്മയുണ്ടല്ലോ, പണ്ട് നിന്റെ അപ്പൻ അടി കൊണ്ട് തെറിച്ചു പോയ എന്നെ ഒരു വിക്കറ്റ് കീപ്പറിന്റെ ജാഗ്രതയോടെ തൂക്കിയെടുത്ത് ബാക്കി ബന്ധുക്കളുടെ മുമ്പിൽ ഇട്ടു കൊടുത്തത്. വിക്കറ്റ് കീപ്പർ പിടിച്ചിട്ടാണല്ലോ ബാക്കി കളിക്കാർക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നെ ഇവിടെ അപ്പനെടുത്ത് ബന്ധുക്കൾക്ക് ഇട്ട് കൊടുത്തു. ബന്ധുക്കളായ ഗുണ്ടകൾക്ക്. നിന്റെ ആങ്ങള എന്നെ അന്ന് എന്തൊക്കെ ചെയ്തെന്നറിയോ? ഒരു ക്രിക്കറ്റ് ബോളിനെ പോലെ മുഖത്ത് തുപ്പുകയും തറയിലിട്ട് ഉരുട്ടുകയും ചെയ്തു. കൂടാതെ തേഞ്ഞുരഞ്ഞ പാൻറിന്മേലിട്ട് ഉരസി ഉരസി എന്റെ മുഖം മൊത്തം കീറിച്ചു. അതുകൊണ്ട് നമുക്ക് ഈ വൺ ഡേ മാച്ചിൽ നിന്ന് വിരമിക്കാം. ഇപ്പോ തന്നെ എന്റെ പേരിൽ നിരവധി റെക്കോർഡുകൾ ഉണ്ട്. നിന്റെ വീടിന്റെ മതിൽ ചാടിയ 2 സെഞ്ചുറികൾ, നിന്റെ അച്ഛന്റെ എയറിൽ ഞാൻ ഗോൾഡൻ ഡക്ക് ആയത്, നിന്റെ ആങ്ങളമാർ അടിച്ചു പറത്തിയ 6s and 4s, നിന്റെ അമ്മ ചിരവത്തടി കൊണ്ട് എന്റെ മുഖത്ത് തന്ന സ്ട്രെയിറ്റ് ഡ്രൈവ്. ഇങ്ങനെ വന്നു ഇങ്ങനെ. സോ ഡിയർ, നമുക്കിവിടെ നിർത്താം. പിച്ചിൽ മഴത്തുള്ളികൾ പെയ്തു തുടങ്ങി. ഞാൻ കരഞ്ഞു തുടങ്ങിയിരുന്നു. എന്റെ ഏറുകൊണ്ട് ചരമമടഞ്ഞ എന്റെ അമ്മിണി അമ്മയുടെ ചില്ലിട്ട് വച്ചിരിക്കുന്ന ഫോട്ടോ കാണുമ്പോൾ എന്നും എനിക്ക് നിന്നെ ഓർമ്മ വരുന്നു. എന്റെ അമ്മ എന്റെ ഏറുകൊണ്ടാണ് ഉന്നം മാറിപ്പോയി. സ്റ്റമ്പിലെറിഞ്ഞ അമ്മയുടെ തലക്കായിട്ട് ഇപ്പോഴും അമ്മ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ ഉണ്ട് സാർ. എന്ന് സ്നേഹത്തോടെ ഓൾ റൗണ്ടർ സച്ചിൻ കുട്ടൻ. സച്ചിൻ കുട്ടൻ, ഇത് കണ്ടതോടുകൂടിയാണ് ആ പെൺകുട്ടി എന്നിൽ നിന്നും പോയത്. സാർ, ഞാൻ നിസ്സാരക്കാരനല്ല, ഒറ്റ ബോളിൽ 10 റൺ അടിച്ച ആളാണ് ഞാൻ. ഒറ്റ ബോളിൽ 10 റൺ? ഒറ്റ ബോളിൽ 10 റൺ അടിച്ചിട്ടുണ്ട് സാർ ഞാൻ. ചേട്ടാ അതെങ്ങനെ പറ്റും? ഒരു ബോളിൽ 10 റൺസ്? നോ ബോൾ ആയിരുന്നു. അതാണ് നിങ്ങൾ ഞാനും തമ്മിലുള്ള വ്യത്യാസം.
ഇന്ന് നിങ്ങൾ എവിടെ നിൽക്കുന്നു, ഞാൻ എവിടെ നിൽക്കുന്നു, കണ്ടില്ലേ? പക്ഷെ അത് അടിച്ച എന്നെ ആർക്കും അറിയില്ല. ഇതാണ് ചിലരൊക്കെ ഇങ്ങനെ ഇങ്ങനെ ജീവിക്കാനാണ് ചിലരുടെ വിധി. 160 കിലോമീറ്റർ സ്പീഡിലാണ് ബാൾ വരുന്നത്. ഒരൊറ്റ ആടി ബാളിനിട്ട് പകുതി എത്തിയപ്പം ബാൾ രണ്ടായി, ഒന്ന് ഫോറുമായി, ഒന്ന് സിക്സുമായി. അങ്ങനെ എത്ര എത്ര കുറച്ചുകൂടി സ്പീഡിലടിക്കാന്നിട്ടാ ചെതറി പോയനെ, റൺസ് കൂടുതലിട്ടിയെന്നെ. ഒരു 22 റൺസ് കിട്ടിയല്ലേ? ഒരു 3 ഫോറും 3 സിക്സും വീണല്ലേ? അയ്യോ, എന്താ കളിക്കൊക്കെ വരാത്തത്? ഞാൻ സത്യതാണ് പറഞ്ഞത്, ആരും വിശ്വസിക്കില്ല ഇതൊന്നും അല്ലേ. അങ്ങനെയാണെങ്കിൽ ബോളിയും ഫീൽഡ് ചെയ്യും. സാറേ, സാറിന് ഒഴിവുണ്ടെങ്കിൽ എന്റെ ടീമിൽ ഒന്ന് കളിക്കാൻ വരണം. അല്ല, ഞാൻ പറഞ്ഞുതരാം. സാറ് വന്നൊന്ന് ബൗണ്ടറി ലൈനിൽ നിന്ന് ഈ കൈ ഒന്ന് എത്തിയേ സാറേ. ഇത് കടന്ന് ഏത് സിക്സ് പോകും സാറേ? സാറൊന്ന് വന്നു തരണം. പിന്നെ അടിച്ചോ, പുള്ളി അടിച്ച ഞാൻ ക്യാച്ച് എടുത്താ പോരെ. ഞാൻ എവിടെ നിൽക്കണമെന്ന് സാർ പറയണം. ഞാൻ എവിടെയാണ് നിൽക്കേണ്ടത് സാർ? ഒരു കാര്യം ചെയ്യ്, എന്തായാലും സച്ചിൻ ബൗണ്ടറിയുടെ ആളാണ്. പോട്ടെ, കുറച്ചു ദൂരം കൂടെ പോട്ടെ, നേരെ പോട്ടെ, കുറച്ചുകൂടെ പോട്ടെ. ബൗണ്ടറി ബൗണ്ടറി ലെവലിൽ പോട്ടെ പോട്ടെ പോട്ടെ. ഇവിടെ പോരെ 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 പോരെ, കുറച്ചുകൂടെ പോട്ടെ. മിസ്റ്റർ ആൻഡ് മിസ്സസ് റൗണ്ടുമായിട്ടാണ് ടീം ചിരിക്കുടുക്ക എത്താൻ പോകുന്നത്. മിസ് ചെയ്തേക്കരുത്, വിൽ ബി ബാക്ക് ആഫ്റ്റർ എ വെരി ഷോർട്ട് ബ്രേക്ക്. ഈ സ്ഥാനത്ത് എന്റെ പേര് വരണ്ടതാ? എടാ, വിത്ത് വന്നിട്ട് നിന്റെ പേര് വരണമെങ്കിൽ കാളയെന്നല്ലേ പറയുന്നത്? എന്റെ അമ്മയായിരുന്നു രേഷ്മ, എന്റെ കുഞ്ഞമ്മയായിരുന്നു രേഷ്മ, എന്റെ അപ്പച്ചനും അപ്പച്ചയായിരുന്നു രേഷ്മ. അറിയോ എന്റെ ചേട്ടൻ എന്താ കുഴപ്പം? അവൻ എന്തോന്ന് ജോലി? റോക്കറ്റ് ഉടനെ ജോലിയാ. ഒന്നാം സമ്മാനം കെൻ കൺസ്ട്രക്ഷൻസ് നൽകുന്ന 25 ലക്ഷം രൂപ. ഒരു സയന്റിസ്റ്റിന്റെ പ്രണയമാണ് നമ്മൾ ഇനി പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. ഓൺ സ്റ്റേജ് മിസ്റ്റർ ആൻഡ് മിസസ് റൗണ്ടിലെ പെർഫോമൻസിന് വേണ്ടി ഇൻവൈറ്റ് ചെയ്യുന്നു കോമഡി സ്റ്റാർസിന്റെ എക്സെപ്ഷണൽ ടീം ചിരിക്കുടുക്ക. ോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാൻ. എവിടെ പട്ടി പറ്റി കിടക്കണ? എന്തോന്നാ ഇതെന്തോന്ന് എഴുതി വെച്ചേക്കുന്നത്? RESHMA. എന്തോന്ന്? രമ. രമയോ? രേഷ്മ. ആ രേഷ്മ. രേഷ്മ, ഇതെന്തോന്ന് എഴുതി വെച്ചേക്കുന്നത്? വിത്ത്. ഇതെന്തോന്ന് എഴുതി വെച്ചേക്കുന്നത്? SUKU. സോമൻ. സോമനോ? സുഖു. സുഖു. ഓ, ഈ സ്ഥാനത്ത് എന്റെ പേര് വരണ്ടതാ? എടാ, വിത്ത് വന്നിട്ട് നിന്റെ പേര് വരണമെങ്കിൽ കാളയെന്നല്ലേ പറയുന്നത്? അതല്ല, അതറിയാവല്ലോ. 2 വർഷമാണ് ഞാൻ ഇവിടെ പുറകിൽ കാണുന്നത്. ആരാ ഇവിടെ പുറകിന്? ആണാ? എന്നിട്ട് എന്ത് പറയാനാ? ആദ്യത്തെ കല്യാണം മുടങ്ങി എന്ന് പറഞ്ഞില്ലേ? ഇന്നത്തെ കല്യാണം മുടക്കിയതാരാ? ആരാ? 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 ഞാൻ. അയ്യോ, അടി വരണ്. ഓടേണ്ട കാര്യമില്ല, എനിക്ക് വേണ്ട. എന്റെ ടൈമിങ് അല്പം തെറ്റിപ്പോയി. ഈ കല്യാണം മുടക്കി ഇവർ അന്തിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ട് ചെന്ന് നമ്മുടെ പ്രേമം പറയുവാണെങ്കിൽ കെട്ടിച്ചേരുമെന്ന് ഞാൻ വിചാരിച്ചത്. ആ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായല്ലോ. ഈ പെണ്ണിന്റെ ആദ്യത്തെ കല്യാണൊക്കെ കഴിക്കാൻ എന്ന ചെറുക്കൻ വന്നില്ല. അപ്പൊ പെണ്ണിന്റെ അച്ഛനും അവരെല്ലാം അന്തം വിട്ട് നിന്ന സമയത്ത് നീനക്കെ എനിക്ക് പറഞ്ഞുകൂടായിരുന്നോ, അല്ലെങ്കിൽ പെണ്ണിന് പറഞ്ഞുകൂടായിരുന്നോ എനിക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളെ കല്യാണം നടക്കൂലായിരുന്നോ? അതങ്ങനെ ചില പെണ്ണുങ്ങൾ കരഞ്ഞുകൊണ്ട് ചിരിക്കും, ചിരിച്ചോണ്ട് കഴുത്തിറക്കും. ഈ രേഷ്മ അറിയാവോ? എന്റെ അമ്മയായിരുന്നു രേഷ്മ, എന്റെ കുഞ്ഞമ്മയായിരുന്നു രേഷ്മ, എന്റെ അപ്പച്ചനും അപ്പച്ചയായിരുന്നു രേഷ്മ. അറിയോ? അപ്പൊ രേഷ്മ നീ അടുത്ത ബന്ധുക്കളായിരുന്നല്ലേ? മമ്മൂട്ടി ഒരു ഡയലോഗ് പറഞ്ഞേ ഉള്ളു പഞ്ചായത്ത്. എന്തായാലും അവള് താലി കെട്ടി കെട്ടി റിസപ്ഷൻ നടന്നോട്ടെ നടന്നോട്ടെ. പക്ഷെ ആദ്യ രാത്രി നടത്താൻ ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ അവളുമായിട്ട് സംസാരിച്ച ഞാൻ അവളെയും കൊണ്ടുവിടുന്നു പോയിരിക്കും. എടാ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ആറ്റുനോറ്റിൽ തന്നെ എനിക്കൊരു വർക്ക് കിട്ടണം, നിനക്കറിയാലോ. ഇത് തകർക്കില്ലടാ, ഇത് വേണ്ടടാ, ഇത് വേണ്ട. ഹലോ,
എന്തൊക്കെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നു. ആണല്ലേ, ഫോട്ടോയും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് എടുത്തില്ലായിരുന്നു. അല്ല, എന്താ, രേഷ്മയുടെ അച്ഛനാണല്ലേ? അതെ, അനുഗ്രഹിക്കണം അച്ഛൻ. അനുഗ്രഹിച്ചിരിക്കുന്നു അച്ഛനെ. അല്ല, എന്റെ ആയത്തെ വർക്ക് അതൊന്നും അനുഗ്രഹിക്കണം. ഈ വന്നി ഒന്നുകൂടെ അനുഗ്രഹിക്കുന്നു. എന്റെ അനുഗ്രഹം മേടിച്ച് ആരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. അടിപൊളി. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. അല്ല, ഞാനേ ഇവിടെ ഈ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നത് കൊണ്ട് താലി കെട്ട് കാണാൻ പറ്റിയില്ല. അപ്പൊ എന്റെ മോളെ താലി കെട്ടുന്ന ആ ഒരു ചിത്രം ഒന്ന് കാണിച്ചു നോക്കാം. താലികെട്ടിന്റെ ഫോട്ടോ ഉണ്ടല്ലോ. എവിടെ താലികെട്ടിന്റെ ഫോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താലികെട്ടിന്റെ മതിയടാ, ഇനി തീർന്ന് തൂക്കണ്ട, ഇനി വരൂല്ല. ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്, എനിക്കത് കണ്ടോണ്ട് നിൽക്കാൻ പറ്റത്തില്ല. കാണിക്ക് നോക്കട്ടെ. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഇവിടത്തെ കുട്ടിയുടെ ആദ്യം കല്യാണം കഴിക്കാനായിട്ട് ഒരാൾ വന്നില്ലേ, പുള്ളി വന്നില്ലല്ലോ. വന്നില്ല, ഇപ്പൊ അതുകൊണ്ട് നല്ലൊരു ചെറുക്കനെ നമുക്ക് കിട്ടിയല്ലോ. അപ്പോ മാമന്റെ മകനല്ലേ കല്യാണം കഴിച്ചത്? കല്യാണം ഒരിക്കൽ കൂടെ താലി കെട്ടാൻ പറ്റുമോ? കല്യാണം താലി കെട്ടിയ ഫോട്ടോ എടുക്കാൻ മറന്നു. നീ എന്താ താലി കെട്ടിയ ഫോട്ടോ എടുക്കാൻ മറന്നു പോയി? ഫോട്ടോ ഉണ്ട്, ഞാൻ ലാപ്ടോപ്പിനകത്തുണ്ട്. വന്നതുക്കും പെമ്പറന്നോളെ, സമ്മതമോ കന്മതമോ നിൻ കടക്കണ്ണിൽ തട്ടിടുത്തോ തട്ടിടുത്തോ എനിക്കിനാ. എട്ടുപേർ കൂടെ എന്തൊരു പരിപാടി കൂടാ. എന്റെ പൊന്നമ്മാവാ, കണ്ണ് കണ്ടുകൂടെങ്കിൽ അവിടെ എങ്ങാനും ഇരുന്നാ പോരാ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് കയറി വരുന്നത്? പപ്പ, അതൊരു പ്രായമായ മനുഷ്യനല്ലേ പപ്പ? പപ്പ അല്ല, കപ്പ അല്ല, അച്ഛ. പീതാംബരൻ, പീതാംബരൻ എന്താ പേര്? ബാറ്റും പിടിച്ചോണ്ട് നിക്കണം കണ്ടാത്തൊന്ന് നിങ്ങളും ഒന്ന് സച്ചിൻ ബേബിയാണ്. വയ്യാത്ത മനുഷ്യല്ലേ? അയ്യോ, വയ്യാത്ത മനുഷ്യനൊന്നും അല്ല, ചുമ്മാ കണ്ടുപോയതൊന്നും അല്ല. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരോട്ട് ക്രിക്കറ്റ് കളിക്കാൻ പോയതാ. അവിടെ ചെന്ന് പയ്യന്മാര് ബോളറിഞ്ഞു കൊടുത്ത് ബാറ്റ് എടുത്തൊരു ഒറ്റ വീശാരു. ഈ ബാറ്റ് നേരെ കണ്ണി ഒന്ന് പ്ലച്ചനെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറയണെങ്കിൽ ഇപ്പൊ ഒന്ന് രണ്ടായിട്ടാ കാണുന്നത്. പക്ഷെ അതിൽ പുള്ളിക്ക് ഒരു സന്തോഷമുണ്ട്, ഇപ്പൊ രണ്ട് ഭാര്യയുണ്ടെന്ന് പറയുന്നത്. അങ്ങനെ കുറ്റം പറയാനും വേണ്ട, എനിക്ക് കണ്ണൊക്കെ നല്ല സൂപ്പർ ആയിട്ട് കാണാം. പിന്നെ ഇതത്രേ എന്നെ പറ്റിക്കണ്ട, പത്തല്ലേ കറക്റ്റ്. ദേ, ആയ കാലത്ത് ഞാൻ ബോംബെയിലെ മെയിൻ ക്രിക്കറ്റ് കളിക്കാരനായിരുന്നു, അറിയാവോ? ബോംബെയില? പിന്നെ നമ്മൾ കുടുംബത്തോടെ ബോംബെയിലല്ലേടാ താമസം. നമുക്കവിടെ ഒരു 5 സെന്റ് പെരേടമുണ്ട്. എവിടാ? ബോംബെയില്. പിന്നെ അവിടെ ഒരു പയ്യൻ കളിക്കാൻ വരൂടാ, അവന്റെ പേര് എന്തെന്നാ ഇന്ത്യൻ ടീമിലാണ്ടോ ഉള്ളത്, എന്തൊരു കോഹ്ലി എന്നാണ്. അത് തന്നെ, അവ നമ്മളെ അവിടെ കളിക്കാൻ വരും. അപ്പം പിന്നെ അവന്റെ അച്ഛൻ നമ്മുടെ അടുത്ത് പറയും, ഡേയ് അവൻ അങ്ങോട്ട് ഇറങ്ങുമ്പോ അവനെ ഒന്ന് വരട്ടി വിടണേടേ എന്ന് പറയും. അപ്പൊ നമ്മളെല്ലാം കൂടെ അവനെ വരട്ടോടാ, വീട്ടിൽ പോടാന്ന് പറഞ്ഞ് വരട്ടും. അങ്ങനെ വരട്ടി വരട്ടിയാണ് അവൻ വരട്ട് കോഹ്ലി ആയത്. ഓ, ആദ്യം കോഹ്ലി ആയിരുന്നു, ഇപ്പൊ അങ്ങനെയാണ് വരട്ട് കോഹ്ലി ആയി പോയത്. തന്നെ മാത്രമല്ല, തള്ളലിന് ഒരു കുറവില്ല. എന്റെ പൊന്നമ്മാവ, സമ്മതിക്കണം കേട്ടാ. നീ ഒന്നും ഈ വന്ന കിഴങ്ങന്മാർക്ക് ഫോട്ടോ എടുക്കാനെന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. അമ്മമാർക്ക് ഒരു പുല്ലും അറിയത്തില്ല. നീ പെട്ടെന്ന് പറഞ്ഞുവിടും, വള്ള കയ്യിരിക്കണം, പൈസ പോകുന്നതാണ് നല്ല. നീ അമ്മമാരെ പറഞ്ഞുവിടും, ഒന്നും അറിയത്തില്ല അമ്മമാർക്ക്. കിഴങ്ങന്മാര് അതിന് ഫോട്ടോ എടുക്കാൻ വന്ന നമ്മളല്ലേ. നിങ്ങൾ നല്ല കണ്ടാ, അടിപൊളിയാണ്. നിങ്ങൾ നിങ്ങൾ സൂപ്പറാണ്. നിങ്ങൾ പോലെ ഫോട്ടോ എടുക്കാൻ വേറെ ആരുമില്ല. ദാ ആ പീതാമ്പരൻ്റെ പൈസയൊക്കെ നിങ്ങൾ ഫുള്ള് മേടിച്ച, അവൻ വെറും കിഴങ്ങനാണ്, 10 പൈസ അവൻ തരൂല. ഈ കോട്ടും സൂട്ടൊക്കെ അവൻ ഇട്ടേക്കണില്ലേ, വെറുതെ ഇട്ടേക്കണത്, വാടകയ്ക്ക് കൊടുത്തിട്ട് വെച്ചിരിക്കുന്നു. നിങ്ങൾ പൈസയൊക്കെ മേടിച്ചോണ്ട് പോവാന്നു. എന്റെ കിളവാ, അവളുടെ തന്ത പീതാംബരൻ ഞാന്, എന്റെ കുറ്റം എന്നോട് തന്നെ വന്ന് പറഞ്ഞു തരുവാണ്. പീതാംബര മോനെ, നന്നായി വരട്ടെ എന്റെ കുടുംബം. യോ, ബ്രാഗിട്ട് ഇപ്പൊ നന്നായി വരട്ടെന്ന് മോളെ. അങ്ങളെ കുട്ടിയെ വിളിക്കണം കേട്ടോ, സിംഗിൾ ഫോട്ടോസൊക്കെ. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, അടി പാഴ്സലായിട്ട് മേടിക്കണേ കൊള്ളാം, പൊതിഞ്ഞു തരാൻ പറഞ്ഞ, എനിക്ക് കിടന്ന് കൊള്ളാം. ആദ്യമായിട്ടാണോ മേടിക്കുന്നത്? എല്ലായിടത്തൊന്നും മേടിക്കുന്നല്ലേ. തന്റെ അടുത്ത് ആരെ പറഞ്ഞു ഇവിടെ വരാൻ? എന്നെ നീ തേച്ചല്ലേ? ഞാൻ എന്തോ തേച്ചെന്നാ പറയുന്നേ. ഞാൻ 2 വർഷമാണ് നിന്റെ പുറകിൽ ഞാൻ നടന്നത്. ഞാൻ പറഞ്ഞു ഈ 2 വർഷം എന്റെ എത്ര ചെരുപ്പ് തേയുന്ന അറിയാവണ്ണ, അറിയോ? അപ്പൊ ഇപ്പൊ എന്നെ നിനക്ക് പരിചയം പോലും ഇല്ല. എവിടെയൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്? നീ സ്ഥിരം കോളേജിൽ ബസ്സേ പോകുന്ന സമയത്ത് ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഞാൻ കൈ ടാറ്റ ഇങ്ങനെ കാണിക്കുമ്പോ എന്റെ അണ്ണ ഇവളും തിരിച്ചിങ്ങനെ ടാറ്റ കാണിക്കുമായിരുന്നു. അയ്യോ, ഞാൻ ടാറ്റ കാണിച്ചതല്ല, ഇനി എന്റെ പുറകെ വന്ന ഓങ്ങി പറഞ്ഞ ഇട്ട് തരുമെന്ന് പറഞ്ഞതാ. അതായിരുന്നു, അത് ഫോട്ടോ വെക്കാം. ബസ്സേ പോകുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഫ്ലൈങ് കിസ് തന്നിട്ടാ പോന്നറിയോ?
ഉമ്മ വെച്ചതല്ല അത്, മിണ്ടാതെ പോടാ കാലാന്ന് കാണിച്ചതാണോ? ഇതിപ്പോ ആരെങ്കിലും കേട്ടാ എന്റെ കല്യാണമായിരുന്നു ഇന്ന്. ആഹാ, നിന്റെ കല്യാണം നിന്റെ ചെറുക്കണം ഞാൻ കണ്ടു. ഓ, കിഴങ്ങനെ ഒരുത്തരാണല്ലോ. എന്റെ ചേട്ടൻ എന്താ കുഴപ്പം? അവൻ എന്താന്ന് ജോലി? റോക്കറ്റ് ഇവിടെ ജോലിയാ. എന്റെ ചേട്ടന് ഒരു മാസം 100,000 രൂപ ശമ്പളം ഉണ്ട്. നിങ്ങൾക്ക് എത്ര രൂപ ശമ്പളം ഉണ്ട്? അതൊക്കെ ഞാൻ പഠിക്കു പോയാലും നിന്നെ വായി നോക്കണേന് ശമ്പളം കിട്ടൂല, കൂട്ട തല്ലേ കിട്ടുള്ളൂ. ഈ കൊച്ചിന് നിന്നെ ഇഷ്ടമൊന്നും അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഇഷ്ടമൊന്നുമില്ല. പിന്നെ നീ എന്തിനും ഇവിടെ നലമ്പ് കാണിക്കണം? എന്റെ നിന്റെ ഫോട്ടോ എന്റെ കയ്യിലിരിപ്പുണ്ട്. ആ ഫോട്ടോ നിന്റെ അച്ഛനെ ഞാൻ കാണിക്കും, നിന്നെ കെട്ടിയ ആ ചെറുക്കനെ ഞാൻ കാണിക്കും. അതിന് നമ്മൾ തമ്മിൽ ഫോട്ടോ എടുത്തിട്ടില്ലല്ലോ. നിന്റെ ഫേസ്ബുക്കിൽ നിന്ന് ഞാനൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ അണ്ണനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചേക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. ഈ അണ്ണനെ അങ്ങോട്ട് മാറ്റിട്ട് നിന്നെ ഞാൻ അവിടെ പേസ്റ്റ് ചെയ്യും. എന്റെ അച്ഛന് രണ്ട് അറ്റാക്ക് കഴിഞ്ഞിരിക്കുവാണ്. തീരുമാനിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ. ഒന്ന് പതുക്കെ പറയാൻ പറ്റത്തില്ല, താലി കെട്ടിന്നല്ലേ ഉള്ളു. റിസപ്ഷൻ കഴിയുമ്പോ നമുക്ക് ഒരുമിച്ച് പോകാം. പൂ വിരിയുന്ന ഇങ്ങനെ ചെറുക്കൻ ഇപ്പൊ വിളിച്ചതേ ഉള്ളു, അവരിപ്പോ ഇവിടെ എത്താറായി. ഞാൻ നിങ്ങളുടെ ആരാ? ഭാര്യ. എന്നാ പിന്നെ പുറകെ നിക്ക്. എന്താ പറഞ്ഞു മനസ്സിലായല്ലേ? ആഹാ, റിസപ്ഷന് വന്നവരെല്ലാം അങ്ങ് കറുത്തിരിക്കുന്നല്ലോ. അമ്പു, ആ ഗ്ലാസ് ഊരി മാറ്റ്. ഒരു ഓവർടേക്കിംഗ് വേണ്ട, തിരുത്തണ്ട കേട്ടോ. അയ്യോ, ഇതാരായിരിക്കുന്നേ? ഇതിലെ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ബിജുക്കുട്ടൻ അല്ലേ? ഞാൻ ഒരു കടി കടിച്ചോട്ടെ? പണ്ട് കടിച്ച പാടറിയാലോ. മിണ്ടിപ്പോരുത്, ഓവർടേക്കിംഗ് അല്ലേ കേട്ടോ. അതണ്ടേ, സച്ചിൻ ബേബി ഉണ്ട്, പുള്ളിക്കാരന്റെ ഫൈവ് ഉണ്ട്. ഫൈവ് അല്ല, വൈഫ്. ഓവർടേക്കിംഗ് വേണ്ട കേട്ടാ, പറഞ്ഞ മനസ്സിലാക്കിയാൽ മതി. അപ്പൊ എല്ലാം വരണം, എല്ലാരും വരണം കേട്ടോ. എന്റെ ആങ്ങളയുടെ മോടെ കല്യാണമായിരുന്നു. ആ ചെറുക്കം കറക്റ്റ് മുഹൂർത്ത സമയത്ത് വന്നില്ല. അവസാനം ദുൽഖറിന്റെ കണക്കിരിക്കുന്ന എന്റെ മോൻ 1,00,000 രൂപ ശമ്പളം ഉണ്ട്. അവൻ അങ്ങോട്ട് ആങ്ങളെ വന്ന് എന്റെ കാലെ പിടിച്ച് അവനെ കൊടുക്കണം പ്ലീസ്, ഇല്ലെങ്കിൽ എനിക്ക് നാണക്കേടാന്ന് പറഞ്ഞ് കല്യാണം കഴിച്ചു കൊടുത്തു. ഇതിങ്ങനെ എല്ലാരോടും ഇങ്ങനെ ഇങ്ങനെ വിളിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. പറയും, ഞാൻ പറയും, പറയും, എല്ലാരോടും പറയും. ഞാൻ പോയിട്ട് വരട്ടെ, അതാണ് എന്റെ ആങ്ങള. ശരി ശരി, ഞാൻ പറയും. ചെറുക്കനെ വിളിക്ക്. ഞാൻ വിളിച്ചോളാം. സത്യം പറ ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങി നിൽക്കുക രണ്ടുപേരും കൂടെ. അയ്യോ, എന്നാ ചേർച്ചയാന്ന് നോക്കിയേ, അടിപൊളിയായിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ എന്റെ വരുമാനം നോക്കിയത് നല്ല പൂവമ്പഴം പോലെ ഇരിക്കുന്നത്. പൂവന്റെ കാര്യം ഒന്നും പറയണ്ട, പഴമാന്ന് മനസ്സിലായി. അങ്ങോട്ടും ഇങ്ങോട്ടും പാലും പഴവും കൊടുക്ക. അങ്ങനെ കൊടുക്കാൻ പാടില്ല, ഇതൊക്കെ ഒരു ചടങ്ങായിട്ട് വേണം ചെയ്യാൻ. അപ്പൊ ഈ അപ്പൊ ചെറുക്കനും പെണ്ണും ഒന്ന് മുമ്പോട്ട് വന്നു. ചേട്ടോ സർ, ഒന്ന് ഒന്ന് മുന്നോട്ട് വരണം. പെൺകുട്ടിയോട് ഒന്ന് പ്ലീസ് സഹകരിക്കും പ്ലീസ്. ആദ്യം ചെറുക്കനും പെണ്ണും കൂടി പെണ്ണിന്റെ അച്ഛന്റെ കാല് തൊട്ട് അനുഗ്രഹം. അല്ല, ഞാൻ അനുഗ്രഹിക്കൂല. ഞാൻ ചിലപ്പോ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ നേരത്തെ തോലൊക്കെ സംഭവിച്ചാലേ. വേണ്ട, ഇത് ചെയ്യാൻ പറ്റും, ചടങ്ങാണ്. സഹകരിക്കും പ്ലീസ്, സഹകരിക്കും. നിക്കണേ, നന്നായി വരട്ടെ. അനുഗ്രഹിച്ചിരിക്കുന്നു, അനുഗ്രഹിച്ചു. ഓക്കെ ഓക്കെ. അടുത്തത് ചെറുക്കന്റെ അമ്മയുടെ അച്ഛന്റെ അനുഗ്രഹം മേടിക്കാം. ആദ്യം അച്ഛന്റെ അനുഗ്രഹം മേടിക്കും. അനുഗ്രഹിച്ചിരിക്കുന്നു. ഇതാര്? എന്റെ ഭർത്താവ്. പേരെന്തോന്ന്? പുരുഷൻ. കഷ്ടം, കഷ്ടം, കഷ്ടം. ഗ്രൂപ്പായിട്ടുള്ള ഒരു ഫോട്ടോ ഒന്ന് മുന്നോട്ട്. ഫാമിലി ആയിട്ടുള്ള, ഫാമിലി ആയിട്ടുള്ള എല്ലാവരുടെ സഹകരിക്കും. ഗ്രൂപ്പ് ഫോട്ടോ, ഫാമിലി ആയിട്ടുള്ള ഫോട്ടോ അല്ലേ. ഒരാളുടെ കുറവുണ്ട്. അമ്മാവാ, ഓ ദേ വണ്ടി ക്രിക്കറ്റ് ബാറ്റും കൊണ്ട്. ക്രിക്കറ്റ് ബാറ്റൊന്നും വേണ്ട, ഇനി വന്നേ ഫോട്ടോ എടുക്കാൻ പോവുക. കുടുംബ ഫോട്ടോ, അപ്പൊ അതിന് വന്ന് നിക്കണം. വാ, നമ്മൾ വയസ്സായില്ലേ, നമുക്ക് ഇനി ഫോട്ടോ ഒന്നും എടുക്കണ്ട. നിങ്ങൾ എടുക്കും, ഞാൻ ഈ സൈഡിൽ എങ്കിലും മാറി നിന്നോളാം. നിങ്ങൾ എടുത്തോളി, അമ്മക്ക് അതിന്റെ ഒന്നും വലിയ താല്പര്യം ഒന്നുമില്ല. നിങ്ങൾ അങ്ങ് എടുക്കും, അമ്മ ഞാൻ സൈഡിൽ നിന്നോളാം.
സൈഡിലല്ല നിക്കുന്നത്, മുതു കണ്ടേ ഇനി വാ ഇവിടെ വന്ന് നിക്കി. ഇതാണ് സൈഡ്, ലെന്നിന്റെ മുമ്പിൽ പോയി നിൽക്കുക. അപ്പൊ എല്ലാവരും ഈ ക്യാമറയിലേക്ക് നോക്കി നന്നായിട്ട് ചിരി, കുട്ടി നന്നായിട്ട് ചിരിക്കൂ, നല്ല റൊമാൻസ്. ഓ ഒന്ന് തിരിഞ്ഞു നിൽക്കാം, അമ്മ വന്ന് തിരിഞ്ഞു നിൽക്കണേ. നേരെ നിൽക്കടാ, ഫോട്ടോ എടുക്കേ. അമ്മ വന്ന് തിരിഞ്ഞു നിൽക്കാൻ തിരിഞ്ഞു. അയ്യോ അതേ തിരിഞ്ഞു പോണ്, അങ്ങോട്ടല്ല ഇങ്ങ് കൊണ്ടുപോവാ. നന്നായിട്ട് ചിരിക്കുക പ്ലീസ്. കത്തിയിട്ടിയോ? കത്തിയിട്ടില്ല. ഒരു ചട്ടകം മതി, ഇളക്കി എടുക്കാനോ? അമ്മാവൻ ഇളക്കി എടുക്കാം. ഇന്നത്തെ കയറി ഇരിക്കുവാ. നീ ഭയങ്കര സെറ്റപ്പ് തന്നെ. ഓ എ സി ഉള്ള കസാരയൊക്കെ മേടിച്ചല്ലേ. ഇനി എഴുതേക്ക്, നിങ്ങ എഴുതേക്ക്, ഒന്ന് എഴുതേറ്റങ്ങ്. ഹാപ്പി വെട്ടിക്ക് കറക്റ്റായിട്ട് പ്രിന്റ് ചെയ്തിട്ടുണ്ട്. എന്റെ പൊന്ന് കളവ, ഇതിനകത്ത് തന്നെ വന്ന് കയറിയിരിക്കണം നിങ്ങക്ക്. കണ്ണു കാണാൻ വയ്യ, കണ്ണ് ഒറ്റ കേറ്റി വെച്ചിരുന്നു, കയറി അങ്ങനെ അകത്തോട്ട് പോകും. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇത് കുറച്ച് കഴിയുമ്പോ ആൾക്കാരുടെ തിരക്കാം. അപ്പൊ ഇവർ തമ്മിലുള്ള ഈ കോമ്പിനേഷൻ ഫോട്ടോസ് ഒന്നും എനിക്ക് നേരെ ശരിക്കും അങ്ങോട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. ലവ് സീൻ, ലവ് സീൻ. യെസ്, അത് അത് എടുക്കണമെന്ന് ഞാൻ നേരത്തെ പറയാൻ വേണ്ടി ഇരുന്നല്ലേ. ഒരു സൈലന്റ് അമ്പു പറ. ഇത് തമ്മിലുള്ള കോമ്പിനേഷൻ ഫോട്ടോസ് രണ്ട് മൂന്ന് ഫോട്ടോസ് എടുക്കണമായിരുന്നു. എടുക്കണം. ഓക്കെ. അപ്പൊ നിങ്ങളൊന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ ഒന്ന് സഹകരിക്കണം. ഈ ആൽബത്തിലെങ്കിലും നിന്റെ റോക്കറ്റിനെ പോലെ ആവരുത്, കത്തി കേറണം. അടുത്ത് നിർത്തിയുള്ള ഫോട്ടോ ഒന്നും വേണ്ട. ആൽബം കളർ ആവണ്ടേ? ഒന്ന് മുന്നോട്ടിരിക്കും കുട്ടി, ഒന്ന് ഒന്ന് കുറച്ച് കുറച്ച് ചരിഞ്ഞ് നിൽക്കും. ഓ ചേട്ടൻ അവിടെ നിൽക്കൂ, ഒന്ന് ചരിഞ്ഞ് നിൽക്കും. ബാക്കിലോട്ട്, കുറച്ചുകൂടെ ബാക്കിലോട്ട്, കുറച്ചുകൂടെ കുറച്ചുകൂടെ. അവനെ നാക്കിട്ട് എന്തുകൂടെ കാണിക്കുന്നു എനിക്ക്? അതാണ് അല്ല, ഇത് ബസ്സിലാങ്ങനെ പോണോ നിങ്ങൾ രണ്ടും കൂടെ? എങ്ങനെ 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 ഒന്ന് അടങ്ങി ഒന്ന് ഇത് ഇത് ഒന്ന് സമാധാനമായിട്ട് നിൽക്കൂ, ചേർന്ന് നിൽക്കൂ. സമയമില്ല, ഇവിടുന്ന് എടുക്കുവോ? എടുക്കണം കുട്ടി. ചേട്ടന്റെ മുഖത്തേക്ക് നല്ല റൊമാൻസോട് കൂടി, നല്ല സ്നേഹത്തോടു കൂടി നോക്കും. നോക്കട്ടെ, നോക്കാൻ പറ്റിയ നോക്കൂ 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 നോക്കൂ. അല്ല അന്നായിട്ടാണ് അത് പോട്ടെ. ഇനി നമുക്ക് ടൈറ്റാനിക് സിനിമ കണ്ടിട്ടില്ലേ, ജാക്കും റോസും കൂടെ. എടുക്കട്ടെ, ഒന്ന് ഒന്ന് മുന്നോട്ട്, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. കുട്ടി ഇങ്ങനെ നിന്നിട്ട് കൈതാണ്ട ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു തിരിഞ്ഞു നിൽക്കുക, തിരിഞ്ഞു കൈതാണ്ട ഇങ്ങനെ ഇങ്ങനെ. അത് വേണം കൈതാണ്ട ഇങ്ങനെ. ഞാനിവിടെ ബാക്കിൽ നിന്നിട്ട് ഈ കഴുത്തിന്റെ സൈഡിലൂടെ തല ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിട്ട് അതെന്താ കിടന്ന് ബെഞ്ചാമരം ബീച്ചടാ നിന്ന് എന്താ കഴിക്കുന്നത് രേഷ്മ? ഗണപതിയുടെ ഫ്രണ്ടിൽ ഇരിക്കുന്ന കൊച്ചെലിയെ പോലെ ഉണ്ട്. 1.5 ലക്ഷം രൂപ സംഭവം ഉള്ള പുള്ളിയാണ്. ഇവക്ക് ഇവക്ക് ഇത് തന്നെ വരണമായിരുന്നു, ഇത് തന്നെ വരണം. പെട്ടെന്ന് എടുക്കും, പെട്ടെന്ന് കൈ കൈ ഒന്ന് കൂടെ വെക്ക്, ഒന്ന് കൂടെ വെക്കൂ, പെട്ടെന്ന് എടുക്കണേ. ഓക്കെ വെക്കൂ, നോക്ക് ചിരിക്കൂ ചിരിക്കൂ. ഓക്കെ താങ്ക് യു താങ്ക് യു. ഇനി ഒറ്റ ഫോട്ടോ കൂടെ, ഒരേ ഒരു ഫോട്ടോ കൂടെ. ചേട്ടൻ ഇവിടെ ഇരിക്കും ഇരിക്കും പ്ലീസ് ഇരിക്കും. ഇവൻ തറയാട്ട്. അതെ, ഒന്നും തോന്നരുത്, റൊമാൻറ്റിക് ആയിട്ട് എനിക്ക് നോക്കാൻ പറ്റുന്നില്ല. സംഭവം ഞാൻ പ്രേമത്തോടെ നോക്കുമ്പോ പുള്ളി എന്നെ കൊഞ്ഞനം കുത്തി കാണിക്കുന്നു. അയ്യോ കൊഞ്ഞളം കുത്തലല്ല, പിന്നെ പുള്ളിയുടെ മാനറിസവും. ഈ ശാസ്ത്രജ്ഞന്മാർക്കൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ലവ് സീൻ ഒന്നും വലുതായിട്ട് വേണ്ട. ഒറ്റ ഫോട്ടോ ഉണ്ട്, ഒരേ ഒരു ഫോട്ടോ. ഇല്ലെങ്കിൽ ആൽബം പൊളി. അതുകൊണ്ട് രേഷ്മ ടൈം ഈസ് ഓവർ. പിന്നെ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ഈ പൊട്ടന് ലോട്ടറി അടിച്ചെന്ന് കേട്ടിട്ടുണ്ട്. അവരെ വീടിനടുത്ത് ഏതോ ഒരു പൊട്ടൻ ലോട്ടറി അടിച്ചു. ഒരു സാധനം പൊട്ടിക്കുമ്പോ അത് എല്ലാം കൂടെ ദേഹത്ത് വന്ന് വീഴുന്നു. മേളിലോട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ. രശ്മിക്ക് മനസ്സിലായോ? കൈ ഇങ്ങനെ മേളിലോട്ട് മേളിലോട്ട്. ഓക്കെ ഓക്കെ റെഡി റെഡി. സോറി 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 രശ്മ രശ്മ. ഒരു പടക്കം പൊട്ടുന്ന ശബ്ദം കേട്ടപ്പോ റോക്കറ്റ് വിട്ട പോലെ പോയെ. പേടിക്കല്ല കേട്ടോ. ഒരൊറ്റ ഫോട്ടോ കൂടെ ചേട്ടൻ ഇരിക്കൂ. ഫുഡ് കഴിക്കുന്നുണ്ടല്ലേ ഷോട്ടോ? ഇപ്പൊ നിറയാൻ തോന്നുന്നു കേട്ടോ. ഒരു ഇലയിട്ട് എടുത്താ ഇരുന്നങ്ങ് ഉണ്ടോ? അങ്ങനല്ല, കാലിലിട്ടിരിക്കും. ആ കൈ പുറകിലിട്ട്
ഈ കൈ ഇങ്ങനെ ഇങ്ങനെ ഓക്കെ അത്രയും പോട്ടെ അത്രയും പോട്ടെ ഇങ്ങനെ കുട്ടി വരും ഇരിക്കും അവിടെ ഇരിക്കും പ്ലീസ് അകം ഇരിക്കും പ്ലീസ് രേഷ്മാ ടൈം ഇസ് ഓവർ പ്ലീസ് പുള്ളിക്ക് ഏതാണ്ട് സമയം കഴിഞ്ഞിട്ട് ഇരിക്കും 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 തല ചേട്ടന്റെ മടിയിലേക്ക് മുഖത്തേക്ക് ചേട്ടന്റെ മുഖത്തേക്ക് നല്ല റൊമാൻസോട് കൂടി നോക്കൂ ഒരു ഒറ്റ ഫോട്ടോ നോക്കൂ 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 അവന്റെ അവന്റെ മീസ കുത്തിക്കൊള്ളാൻ നോക്കിക്കോളാം ഇത് ശരിയാകത്തില്ല എന്നാ ഞാനിത് പറഞ്ഞു ഇത് ശരിയാകത്തില്ല ഇത് ശരിയാകത്തില്ല ഇത് ശരിയാകത്തില്ല ഞാനിതെല്ലാരോടും പറയും എന്തോ പറയും ഞാൻ പറയും എല്ലാം ഒന്നുമില്ല സാറേ ഒന്നുമില്ല ഞാൻ ഇവിടെ വന്നപ്പോഴേ ശ്രദ്ധിച്ചു പുള്ളിക്ക് എന്തോ ഒരു താല്പര്യ കുറവില്ല മീസ കുത്തിക്കൊള്ളു അത് ഒതുക്കി വെക്ക് പിന്നെ ഈ താലികെട്ടിയിരുന്ന പെണ്ണ് കണ്ടോ രണ്ട് വർഷം ഞാൻ സ്നേഹിച്ചതാണ് അയ്യോ രണ്ട് വർഷം അതുകൊണ്ട് താലി കെട്ടിയതൊന്നും കുഴപ്പമൊന്നും ഇല്ല അപ്പൊ ഞാൻ എവിടെ വിളിച്ചോ ഞാൻ വീട്ടിൽ പോകും അപ്പൊ ഇലയിട്ടിട്ട് സത്യമല്ലാന്ന് പറഞ്ഞ പോലെ എന്നാ മോനെ സംഭവം മൊത്തം പോയി രേഷ്മ കുടുംബത്തെ അവൾ ചൂടോടിച്ച അല്ലെന്നേ പിന്നെ തേച്ചു നീ എന്തൊക്കെയാണെന്ന് മനസ്സിലാവുന്നു പ്രേമാണെന്ന് ആര് ഇതെന്തോടെ ഈ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഉള്ളതാ ഞാൻ രണ്ടു വർഷം അവിടെ പുറകിൽ നടന്നതാ അവക്ക് എന്നോട് ചെറിയൊരു സ്നേഹം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു പിന്നെ വേറൊരു കാര്യം അറിയാമോ എന്തുവാ ആദ്യത്തെ കല്യാണം മുടക്കി തരാന്നറിയോ ഈ ഞാനാ ആദ്യത്തെ കല്യാണം മുടക്കിയത് മോനായിരുന്നു അതെ ഒന്നും ഇങ്ങോട്ട് നീങ്ങിന്ന് ഓക്കെ കേട്ടോനെ പക്ഷെ നീ ആദ്യത്തെ കല്യാണം മുടക്കിയാൽ എന്താടാ നല്ല പുളിങ്കുരു പോലെ ചെറുക്കനല്ലേ എനിക്കിപ്പൊ കിട്ടിയിരിക്കുന്നത് മോനെ നിനക്കിപ്പോ എന്താ പ്രശ്നം എനിക്കൊരു പ്രശ്നമില്ല പിന്നെന്താ ഞാൻ വളരെ വസ്തുനിഷ്ഠമായിട്ട് ചിന്തിക്കുന്ന വ്യക്തിയാണ് എന്താ ഞാൻ പറയുന്നു അവൾക്ക് ഇഷ്ടമാണെങ്കിൽ പോക്കോട്ടെ നമ്മൾ എത്രയോ റോക്കറ്റ് വിട്ടായിരിക്കുന്നു എത്രയാണ് പാഴായി പോയിരിക്കുന്നു ഒരാളെന്തെങ്കിലും പറഞ്ഞു എന്റെ നെഞ്ചു തൊട്ട് വെക്കടാ വന്ന് നെഞ്ചു തൊട്ട് പോയി ഏ ഇത്ര നാളും കല്യാണം നടക്കാതിരുന്നതിന്റെ കാര്യം എന്താണെന്ന് മനസ്സിലായ ഇത് തന്നെയാ നടക്കാതിരുന്നത് പപ്പ ഒന്നും പറയണ്ട ഞാൻ ഇവിടെ കൊണ്ട് ഞാൻ പോകും പപ്പനെ അല്ല പപ്പ പീതാംബര കുറുപ്പ് അങ്ങനെ വിളിച്ചാ മതി നീ കൂടുതൽ വർത്താനൊന്നും പറയണ്ട ഡീ നിനക്ക് അവൻ്റെ കൂടെ പോണം നിനക്ക് പോണെങ്കിൽ പോവാം ഇവൻ കെട്ടിയ താലി അഴിച്ചു ചോദിച്ചിട്ട് പോണം പിന്നെ അതുപോലെ തന്നെ ഞാൻ തന്ന 101 പോകാൻ സ്വർണ്ണം ഇവിടെ വെച്ചിട്ട് പോയാ മതി പിന്നെ അച്ഛനെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് നീ ഒരിക്കലും കയറി വരരുത് എന്നാ പോവാം അല്ല നീ എന്ത് എന്നെ വിളിച്ചോണ്ടോ കൊച്ചിനെ വിളിച്ചോണ്ട് പോടാ സ്വർണം പൈസ ഇല്ലെങ്കിൽ പിന്നെ അവളെ എന്തിനാ എനിക്ക് ബാ പോ നമുക്ക് എന്തോന്ന് പൈസ ഇല്ല പിന്നെ അവളെ സൗന്ദര്യം കണ്ടോണ്ട് ജീവിക്കാൻ പറ്റൂ ബാ നീ ഇവിടെ പോടാ നീ കണ്ടല്ലോ അച്ഛൻ കണ്ടല്ലോ 28 വർഷമായില്ലേ അച്ഛാ ഈ മകളെ മനസ്സിലാക്കി അച്ഛൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലേ എനിക്ക് സ്നേഹം പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഈ ചേട്ടനെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചത് നമ്മളെ നാട്ടുകാരുടെ മുന്നിൽ അത്രയും പേരും മുന്നിൽ നാണം കെട്ടിയിരുന്നപ്പോ ഈ ചേട്ടനല്ലേ എനിക്കൊരു ജീവിതം തന്നത് ഞാൻ എന്തെങ്കിലും ഇയാളെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ ഇഷ്ടമാണെന്ന് ഇല്ല പിന്നെ എന്തിനാ ഇയാൾ വന്ന് കള്ളം പറയുന്നേ ഇന്നേ വരെ ഞാൻ എന്റെ അച്ഛന്റെ വാക്ക് ഞാൻ ധിക്കരിച്ചിട്ടില്ല അച്ഛാ സത്യമാണ് എന്തൊരു കഷ്ടമാണ് ഇനി വന്ന നിനക്കൊക്കെ എത്ര രൂപ തരാനുള്ളത് 10,000 ഇനി നിന്നെ ഇവിടെ കണ്ടുപോരും അല്ല ഞാൻ അത്രക്കാരനല്ല ഒരവസരം പറഞ്ഞു ഇറങ്ങിപ്പോടാ അപ്പൊ പൈസ തരുമോ നിന്റെ പൈസ ഇങ്ങോട്ട് വാ നിനക്ക് പൈസ തരാം ഇങ്ങോട്ട് വാ അവന്മാർ പോകാനുള്ള എല്ലാം പോയി ഇനിയിപ്പോ നമ്മളത് നോക്കേണ്ട കാര്യമൊന്നുമില്ല നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുക അത്രേ ഉള്ളൂ മോളെ നീ ഇങ്ങ് വന്നാണോ കാര്യങ്ങളൊക്കെ എന്തായാലും മംഗളമായിട്ട് നടന്നു നിന്നെ ഇപ്പൊ കല്യാണം കഴിച്ചുകൊണ്ട് പോണ വീട്ടിലെ ആ വീട്ടിലെ ഒരു അമ്മാവിയുണ്ട് അവർക്കാണെങ്കിൽ മുഴുത്ത ഭ്രാന്താണെന്ന് ഇനിയും എന്തായാലും വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് കുറച്ചധികം പ്രണയം നിറയ്ക്കാനായിട്ട് നമ്മൾ ഒന്ന് തീരുമാനിക്കുകയാണ് എങ്ങും പോയേക്കരുത് വിൽ ബി ബാക്ക് ആഫ്റ്റർ എ വെരി ഷോർട്ട് ബ്രേക്ക് രണ്ടാം സമ്മാനം കരിക്കിനെ സിൽക്ക് വില്ലാജിയോ നൽകുന്ന 400,000 രൂപ മൂന്നാം സമ്മാനം സ്വയംവര സിൽക്സ് ആറ്റിങ്ങൽ വർക്കല കൊട്ടാരക്കര നൽകുന്ന 200,000 രൂപ ലാൽ സർ ടീം ചുരുക്കിടുക മൊത്തത്തില് നല്ല രസമുണ്ടായിരുന്നു തമാശകളുണ്ട് കാര്യങ്ങളുണ്ട് ഇൻട്രസ്റ്റിംഗ് ആണ് എങ്കിൽ പോലും കുറച്ചുകൂടി കളർഫുൾ ആക്കാമായിരുന്നു തോന്നിയൊരു കല്യാണ വീടും കൂടി ആയിട്ട് പക്ഷെ ഒരു അങ്ങനെ ആ ഒരു കളറ് എനിക്ക് ഫീൽ ചെയ്തില്ല കോസ്റ്റ്യൂംസിൻ്റെ കാര്യത്തിലാണെങ്കിലും മൊത്തത്തിൽ പക്ഷേ അമ്മയും അച്ഛനും വന്നതോടുകൂടിയിട്ട് പെട്ടെന്ന് അതിൻ്റെ ഒരു ഗ്രാഫ് ഒന്ന് പെട്ടെന്ന് മേലേക്ക് കയറി വളരെ ഇൻട്രസ്റ്റിംഗ് ആയി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഷാബുവിൻ്റെ മണവാള ചെറുക്കനായിട്ട് വന്ന ഷാബുവിൻ്റെ പെർഫോമൻസ് ആണ് അത് ഗംഭീരം തന്നെയായിരുന്നു പറയാതിരിക്കാൻ നിർത്തിയില്ല പിന്നെ കേക്കിൽ പോയിരുന്നതാണ് ഇതിനകത്ത് ഏറ്റവും
ഹൈലൈറ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻ. അത് ശരിക്കായിരിക്കാന്ന് പറഞ്ഞില്ല, അത് ഗംഭീരമായിരുന്നു. ഒരു ക്യാൻഡിൽ കൂടി കത്തിച്ചു വെക്കാമായിരുന്നു എന്ന് തോന്നി. ഗംഭീരമായിരുന്നു. എന്തായാലും ഷാംബുവിനെയും നാൻസിനെയും ദീപുവിനെ കൂടി ഈ ഒരു പോയിന്റിൽ ഞങ്ങളൊന്ന് ഇൻവൈറ്റ് ചെയ്യാണ് വേദിയിലേക്ക്, പ്ലീസ്. ജ്യോതിഷേട്ടാ, ഷാബുവിന്റെ കല്യാണ ചെറുക്കൻ എഞ്ചിനീയർ ആണെന്ന് പറയുന്നു. എഞ്ചിനീയർ ആകാനുള്ള പ്രചോദനം ലഭിച്ചത് വീട്ടിൽ നിന്ന് തന്നെയാണ്. കാരണം അമ്മ എന്നും അച്ഛനെ റോക്കറ്റിൽ കയറ്റി അയക്കുന്നത് ഈ മകൻ കാണുന്നുണ്ട്. അല്പം കാഴ്ച കുറവായിട്ടുള്ള ഒരു അമ്മാവൻ, അമ്മാവൻ ഉണ്ടാക്കുന്ന പുകില് അത് മാക്സിമം സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനും കൺഗ്രാജുലേഷൻസ്. ബാക്കിയെല്ലാം നന്നായിരുന്നു. ഓൾ ദി ബെസ്റ്റ് ടീം സിരിക്ക്. സൂപ്പർ. റിമി, ഉഗ്രൻ സ്കിറ്റ് ആയിരുന്നു കേട്ടോ, ഉഗ്രൻ. പിന്നെ നമ്മുടെ കല്യാണ ചെറുക്കന്റെ വരവോടുകൂടി അങ്ങ് കളർ മാറി. പിന്നെ കല്യാണ ചെറുക്കൻ ഷാബു ഒന്നും മിണ്ടിട്ട് പോലില്ല, മമ്മ എന്ന് അമ്മ അത്രയും പറയുമ്പോ ഒരു വാക്ക് മമ്മ ഇങ്ങനത്തെ വിളിച്ചാല് ചാർലി ചാപ്ലിൻ്റെ ആരുടെയൊക്കെ ഭയങ്കര സാമ്യം. നിങ്ങളുടെ ഫോട്ടോ സെക്ഷൻ ആയിരുന്നു ഏറ്റവും രസം. വാലന്റൈൻസ് ഡേക്ക് നമുക്ക് നല്ലൊരു മെസ്സേജ് കൊടുക്കാം. സൗന്ദര്യത്തിലും പണത്തിലും ഒന്നുമല്ല, നല്ല സ്നേഹത്തിലാണ് ജീവിതം മുന്നോട്ട് പോകേണ്ടത് എന്നൊരു മെസ്സേജിലൂടെ ഈ സ്കിറ്റ് അവസാനിപ്പിക്കാം. താങ്ക് യു. വിജയേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ഇവരുടെ ഈ ഒരു കോംബോ? അടിച്ചു പൊളിച്ചിട്ടാ, നന്നായിരുന്നു. താങ്ക് യു. ആദ്യം തുടങ്ങി തന്നെ അവസാനം വരെ നന്നായിട്ട് നല്ല കൗണ്ടറുകളൊക്കെ പറഞ്ഞു. എനിക്ക് തോന്നുന്നു അമ്പും നമ്മുടെ പുരുഷനും വന്നപ്പോഴാണ് ഈ സ്കിറ്റ് ലെവലൊന്ന് മാറിയത്. അത് ഭയങ്കര പടക്കം പൊട്ടിക്കുമ്പോഴത്തേക്കും ഫോട്ടോ വയ്ക്കും. അത് തന്നെ പുള്ളി ആദ്യം ഓടി റെഡി റെഡി. എന്തായാലും അതിമനോഹരം വന്നിട്ടാ. ഓൾ ദി ബെസ്റ്റ് സച്ചിൻ ആൻഡ് അന്ന. ഈ ഒരു സ്കിറ്റ് കണ്ടപ്പോൾ നിങ്ങളുടെ ഒരു ലവ് ലൈഫിലെയോ അല്ലെങ്കിൽ ഒരു മാരേജ് ടൈമിൽ ഏതെങ്കിലും ഒരു മൊമെന്റ് ഒക്കെ ഒന്ന് ഓർമ്മ വന്നോ? ഞങ്ങളുടെ കല്യാണ സമയത്ത് ഇതുപോലെ തോന്നിയിട്ടുണ്ട്. ഈ ഫോട്ടോ എടുക്കാൻ പോയപ്പോഴൊക്കെ ഈ പോസ്റ്റുകളൊക്കെ നമ്മൾ കുറേ നിന്ന് മടുത്തതാണ്. ലാസ്റ്റ് കല്യാണം കഴിഞ്ഞപ്പോൾ ഈ ചിരിച്ച് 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 നമ്മുടെ കവളിനൊക്കെ ഭയങ്കര വേദന തോന്നി. കുറേ ഞങ്ങൾ കുറേ പറയുന്നുണ്ടായിരുന്നു. നിങ്ങളൊക്കെ സ്ക്രീനിൽ കണ്ട് നല്ല ചിരിച്ചിട്ടുണ്ട്. ഇപ്പം നിന്ന് നേരിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷം. ഓൾ ദ വെരി ബെസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും. നിങ്ങളുടെ നിങ്ങൾക്കും എനിക്കും കുറേ ഡ്രീംസ് ഉണ്ടായിരുന്നു, നിങ്ങൾക്കും കുറേ ഡ്രീംസ് ഉണ്ടാവും. അപ്പോൾ എല്ലാം നന്നായിട്ട് ഫുൾഫിൽ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സച്ചിൻ്റെ ഏറ്റവും ഫേവറേറ്റ് പ്ലെയർ എന്തോ? എൻ്റെ ഈ പേരിടാൻ തന്നെ കാരണം സച്ചിൻ ടെണ്ടുൽക്കറിന്. അതാണ് ഇത് ജനിച്ചപ്പോൾ തന്നെ ക്രിക്കറ്റ് കളിക്കാരനൊക്കെ തീരുമാനിച്ചിരുന്നതാണല്ലേ. ഇല്ല, ഞാൻ ആദ്യം എനിക്ക് ഫുട്ബോൾ ആയിരുന്നു ഭയങ്കര ഇഷ്ടം. എനിക്ക് ഞാൻ ഫുട്ബോളിന്റെ സെലക്ഷൻ ഒക്കെ പോയിട്ടുണ്ട്. മോഹൻലാലിന്ന് ഇട്ടിരുന്നെങ്കിൽ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ കോമഡി സ്റ്റാർസിന്റെ ഒരു എക്സ്പീരിയൻസ്? നല്ല രസം ഉണ്ടായിരുന്നു മൊത്തത്തിൽ കാണാൻ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമ്മായിട്ട് വന്ന ആളെയാണ്. സോ ഇന്നത്തെ നമ്മുടെ ടീം ചിരിക്കുടുക്കയുടെ മിസ്റ്റർ ആൻഡ് മിസസ് റൗണ്ടിലെ മാർക്സ് ആണ് നമ്മൾ അറിയാൻ പോകുന്നത്. ചോദിക്കാം. ഓക്കെ, ലാൽ സർ, ഓൺ 30 27. ജ്യോതിഷേട്ടാ, 37 out of 40. റിമി ടോമി, 29. ദേ ആർ ഗെറ്റിംഗ് 93 on 100. ഇന്ത്യയെ മൊത്തം കണക്ട് ചെയ്യുന്ന ഒരു സ്പോർട്ട് എന്ന് പറയുന്നത് ക്രിക്കറ്റ് തന്നെയാണ്. സോ ഇന്ന് സച്ചിനുള്ള ഈ ഒരു എപ്പിസോഡിൽ അതിന്റെ ഒരു ആവേശം നിറച്ച് തന്നെ നമുക്കൊന്ന് എൻഡ് ചെയ്യേണ്ടേ ജയശേട്ടാ? തീർച്ചയായിട്ടും. ഇവിടെ ക്രിക്കറ്റ് കി ജയ് ഹോ, ക്രിക്കറ്റേഴ്സ് കി ജയ് ഹോ, ഇന്ത്യ കി ജയ് ഹോ. ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് കോമഡി സ്റ്റാർസിന്റെ ഇന്നത്തെ വാലന്റൈൻ സ്പെഷ്യൽ ഡേ എപ്പിസോഡ് നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. സച്ചിൻ. Now Sachin baby bowling from the pavilion and Mr. Biju Kutan is going to bat. Yeah, that's... And this is the last ball of the over from Sachin. Yeah, that's a hit. Yeah, he's out. Get out, get out. Oh yeah, he's out. Yes, sir, come. Please, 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 please. Rimi, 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 please. Alla Rimi ne tar tariya vendi. Jagadish Shuttle, Jagadhillal, Jagadhillal Khiladi, Jagadish Shuttle, bowler here.
വീണ്ടും പേര് ഇനിയും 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 ഇന്ത്യയെ മൊത്തം കേൾക്കാനായിട്ടുള്ള ഒരു ഇട വരുത്തട്ടെ എന്ന വലിയൊരു പ്രാർത്ഥനയിൽ ഇന്നത്തെ നമ്മുടെ വാലന്റൈൻ സ്പെഷ്യൽ ഡേ എപ്പിസോഡ് നമ്മൾ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. സച്ചിൻ, സച്ചിൻ ഒരു ജയ് ഹോ പറഞ്ഞുകൊണ്ട് തന്നെ സച്ചിൻ ജയ് ഹോ. വാടശ്ശേരി തമ്പിയുടെ കഥ പറയാൻ വന്നവൻ തമ്പിയുടെ കഥ പറഞ്ഞിട്ട് പോയാൽ മതി, അല്ലാതെ അകത്തിരുന്ന് ഗണ്ണണ്ട. ഇന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കൂടെ നടക്കുമ്പം എന്നെക്കാളും മൂളി നടക്കില്ലെന്ന്. അങ്ങനെയല്ല, ഒഴുകിപ്പോയ പോക്കിൽ വല്ല അറബിക്കടലും പോയി ചേർന്നാ മതിയായിരുന്നു. അറബിക്കടൽ ചെന്ന് ചേരാൻ നീ ആരാണ്? ഇരോഞ്ഞിപ്പോഴേ ഹലോ ചാന്ത് പൊട്ടിലെ ദിലീപ് 150 കിലോയുള്ള ഗോപിക ഒന്ന് എഴുന്നേക്കോ. അവക്ക് ഇടി പേടിയാ, പക്ഷെ അവിടെ ഈ ഭർത്താവ് ഉണ്ടല്ലേ, അവര് ഇടി നല്ല വാക്ക വെച്ചിടിച്ചു തരും.